മുണ്ടക്കയം ഗ്രാമ പഞ്ചായത്തിലെ 9-ാം വാർഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഫാമിലി വെൽഫെയർ സെന്ററിനായി നിർമ്മിച്ച പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചു. മുണ്ടക്കയം പഞ്ചായത്ത് 9-ാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഫാമിലി വെൽഫെയർ സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മാണ്ടു ആന്റണി എംപി നിർവഹിച്ചു. ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് അധികം ആളുകളെ കൂട്ടി ഉദ്ഘാടനം നടത്താൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കല്ലിടിയിൽ പൈലാർ റവി വന്നപ്പം നമ്മൾ 1000-ലധികം ആളുകൾ പങ്കെടുത്ത് വലിയ വിപുലമായി നടത്തുക. ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനമായ വികസനത്തിൻ്റെ നാഴികക്കല്ലുകൾക്ക് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ ഓർക്കുകയാണ്. ആദ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് നമ്മൾ ക്യാബിനറ്റ് ഡിസിഷൻ എടുത്ത്. ഇവിടെ ഇതിൻ്റെ സംഘാടകർ പോലും അങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചോദിച്ചില്ല, ഒരു ട്രെയിനിങ് സെൻ്ററാണ് ചോദിച്ചത്. പക്ഷേ അതല്ല, ആദിവാസി മേഖലയിൽ ഒരു കോളേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ക്യാബിനറ്റ് തീരുമാനമെടുത്ത് ശബരീഷ കോളേജ് നമുക്കവിടെ തുറന്നു കുറിക്കാൻ കഴിഞ്ഞു. ഇവിടെ ഈ PHO സെൻറ്റർ, ഇവിടെ MP കൊണ്ടിരുന്നൊരു 10 ലക്ഷം ചോദിക്കാനാണ് ജയചന്ദ്രൻ വന്നത്. പക്ഷേ കൊടുത്തത് 70 ലക്ഷമാണ്. ഇവിടുത്തെ മനോഹരമായൊരു ഒരു കെട്ടിടം തീർന്നു. പിന്നെ മുകളിലത്തെ നില കൂടി പൂർത്തീകരിച്ച് നമുക്ക് ഡോക്ടർമാർക്ക് താമസിക്കാനുള്ള സൗകര്യവും, ഇതൊരു ഫുൾ ഫ്ലഡ്ജ് ഹോസ്പിറ്റലാക്കി മാറ്റണമെന്നുള്ള ആഗ്രഹമാണ്. അതിനും സഹായം ഉണ്ടാകും എന്നുള്ളത് അറിയിക്കട്ടെ. ഈ സ്ഥലം വിട്ടുള്ള അഭിനന്ദിക്കുന്നു ഞാൻ എല്ലാവരെയും. നമ്മുടെ എല്ലാ ₹70 ലക്ഷം ചെലവിൽ വയലാർ രവി MPയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മുണ്ടക്കയം പഞ്ചായത്തും വാർഡംഗം BJ ജയചന്ദ്രനും ആന്റോ ആന്റണിക്ക് നൽകിയ നിവേദനത്തെ തുടർന്നാണ് MP വയലാർ രവി ഫണ്ട് അനുവദിച്ചത്. ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളോടുകൂടിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KS രാജു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വത്സമ്മ തോമസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മാത്യു ഇബ്രഹാം, ബെന്നി ചേറ്റുകുഴി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത രതീഷ്, പഞ്ചായത്തംഗങ്ങളായ BJ ജയചന്ദ്രൻ, മറിയാമ്മ ആന്റണി, TR സത്യൻ, MP സനൽ, ഡോക്ടർ പ്രശാന്ത്, സിനിമോൾ തടത്തിൽ വിനോദ്, ഷിബു പ്ലാക്കൽ, റോയി മാത്യു എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, മുണ്ടക്കയം. ഞാൻ ആദ്യമായി കോളേജിൽ പോകുമ്പോൾ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക പലതായിരുന്നു. എന്നാൽ സുന്ദരമായ ആ ക്യാമ്പസിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ആത്മവിശ്വാസം എനിക്ക് ലഭിച്ചു. നല്ല സുഹൃത്തുക്കൾ, സംശയം അകറ്റി വെളിച്ചം പകർന്നു തന്ന അധ്യാപകർ, പുതിയ ആശയങ്ങൾ നൽകിയ ലൈബ്രറി, ഏകാഗ്രതയും നല്ല ഓർമ്മകളും നൽകിയ ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ ലോകത്തേക്ക് പറക്കാൻ പഠിപ്പിച്ച കമ്പ്യൂട്ടർ ലാബ്, അങ്ങനെ MES കോളേജ് എന്നെ ഉയരങ്ങളിലേക്ക് സ്വപ്നം കാണുവാൻ പഠിപ്പിച്ചു. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. സ്വപ്നങ്ങളെ പിന്നിലാക്കി ഉയരങ്ങളിലേക്ക് ഞാൻ പറന്നുകൊണ്ടിരിക്കുന്നു. യു ഹാവ് ടു ഡ്രീം ബിഫോർ യുവർ ഡ്രീംസ് ക്യാൻ കം ട്രൂ. MES കോളേജ് എരുമേലി, പ്രപ്പോസ്ഡ് PO, എരുമേലി, കോട്ടയം, അൺഎയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അണ്ടർ ദ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി, അപ്രൂവ്ഡ് ബൈ ഗവൺമെന്റ് ഓഫ് കേരള ആൻഡ് അഫിലിയേറ്റഡ് ടു ദ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി.